PSC positive point in day, Pudiri video lake, Ellavarkam Swagadam. Co-operative bank examine Vendi, Innata video will Ulpertik another, Kurache Pradana Petta, GK topic Galana. Uripari detail I to Parainilla, Athyavisham and a caringal and number particular. Co-operative bank examiner, GK in the Uripari deep I to Chodikan Sadi deilla. Video like a Pona and Munbe, channel Adimai Karnavarangal, on the subscribe Jayga. Video കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. ആദ്യത്തെ ടോപ്പിക് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് പ്രസിഡന്റിനാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് പ്രസിഡന്റിന്. President Prakhyabicha Adiendravasta, Parliament in the Iru Safagalum Angirikanula Samea Paridi and Varanada, Urimasamana. Urimasamana, Rashtrapadi, Prakhyabicha Adiendravasta, Parliament in the Iru Safagalum Angirikanula Samea Paridi. Adiendravaste Kurche Pradipadikanada, Indian Paranagadanude, Phagam Padinetilana, Phagam Padinetilana, Adiendravaste Kurche, Pradipadikanada. മൂന്ന് തരം അടിയന്തരാവസ്ഥയാണ് ഇന്ത്യയിൽ ഉള്ളത്. അത് ദേശീയ അടിയന്തരാവസ്ഥ, സംസ്ഥാന അടിയന്തരാവസ്ഥ, സാമ്പത്തിക അടിയന്തരാവസ്ഥ. ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 352-ലും സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 356-ലും സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ആർട്ടിക്കിൾ 360-ലുമാണ്. ദേശീയ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ എത്ര തവണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ 3 തവണയാണ് ദേശീയ അടിയന്തരാവസ്ഥ ഇന്ത്യയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1st ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1962-ലാണ്. 1962 ഒക്ടോബർ 26 മുതൽ 1968 ജനുവരി 10 വരെയാണ്. കാരണം ഇന്ത്യ ചൈന യുദ്ധമാണ്. 1st ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. പിൻവലിച്ച രാഷ്ട്രപതി ഡോക്ടർ സക്കീർ ഹുസൈൻ. 1st ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമ്പോൾ പ്രധാനമന്ത്രിയായിരുന്നത് നെഹ്റുവാണ്. പ്രതിരോധ മന്ത്രി വി കെ കൃഷ്ണമേനോൻ. 2nd ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1971-ലാണ്. 1971 ഡിസംബർ 3 മുതൽ 1977 മാർച്ച് 21 വരെയാണ് കാലയളവ്. കാരണം ഇന്ത്യ പാക് യുദ്ധമാണ്. 2nd ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതി വി.വി. ഗിരി. പിൻവലിച്ച രാഷ്ട്രപതി ബി.ഡി. ജെട്ടി. പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. പ്രതിരോധ മന്ത്രിയായിരുന്നത് ജഗജീവൻ റാം. 3rd ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1975-ലാണ്. 1975 ജൂൺ 25 മുതൽ 1977 മാർച്ച് 21 വരെയായിരുന്നു 3rd ദേശീയ അടിയന്തരാവസ്ഥയുടെ കാലയളവ്. കാരണം ആഭ്യന്തര കലാപം. 3rd ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാഷ്ട്രപതിയാണ് ഫക്രുദ്ദീൻ അലി അഹമ്മദ്. പിൻവലിച്ച രാഷ്ട്രപതി ബി.ഡി. ജെട്ടി. 3rd ദേശീയ അടിയന്തരാവസ്ഥ കാലത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. പ്രതിരോധ മന്ത്രിയായിരുന്നത് ജഗജീവൻ റാം. അടുത്തത് സംസ്ഥാന അടിയന്തരാവസ്ഥയാണ്. സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 356 ആണെന്ന് പറഞ്ഞു. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് പഞ്ചാബാണ്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ആർട്ടിക്കിൾ 356 പ്രകാരം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് പഞ്ചാബ്. കേരളത്തിൽ എത്ര തവണയാണ് സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്? 7 തവണയാണ് കേരളത്തിൽ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിൽ ആദ്യത്തെ സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1956-ലാണ്. 1956 മുതൽ 6 മാർച്ച് 23 മുതൽ 1957 ഏപ്രിൽ 4 വരെ. കേരളത്തിൽ അവസാനമായി സംസ്ഥാന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് 1982-ലാണ്. 1982 മാർച്ച് 17 മുതൽ 1982 മെയ് 23 വരെ. സാമ്പത്തിക അടിയന്തരാവസ്ഥ
ഇന്ത്യയിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇങ്ങനെ മൂന്ന് തരം അടിയന്തരാവസ്ഥയാണുള്ളത്. പ്രധാനപ്പെട്ട പോയിന്റ്, അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ അധികാരമുള്ളത് പ്രസിഡന്റിനാണ്. ഭരണഘടനയുടെ ഭാഗം 18 അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിരിക്കുന്നത് ജർമ്മനിയിൽ നിന്നാണ്. മൂന്ന് തരം അടിയന്തരാവസ്ഥയാണ് ഉള്ളത്. അടുത്ത ടോപ്പിക്ക് മൗലിക അവകാശങ്ങൾ, ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. മൗലിക അവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. ഭരണഘടനയുടെ ഭാഗം 3 മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ ഭാഗം 3. ഏത് അനുച്ഛേദത്തിലാണ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ Article 12 മുതൽ 35 ആർട്ടിക്കിളിലാണ് ഈ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് അമേരിക്കയിൽ നിന്നാണ്. ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് അമേരിക്കയിൽ നിന്ന്. ഭരണഘടനയുടെ ആണിക്കല്ല്, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ, ഇന്ത്യയുടെ മാഗ്നാ കാർട്ട, ഇങ്ങനെയൊക്കെ പറയുന്നത് മൗലിക അവകാശങ്ങളെയാണ്. ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്നാ കാർട്ട, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നൊക്കെ അറിയപ്പെടുന്നത് മൗലിക അവകാശങ്ങൾ. ഭരണഘടനയുടെ താക്കോൽ, ഭരണഘടനയുടെ ആത്മാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഭരണഘടനയുടെ ആമുഖമാണ്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ സുപ്രീം കോടതി. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ സുപ്രീം കോടതിയാണ്. മൗലിക അവകാശങ്ങളിൽ മാറ്റം വരുത്തുവാനുള്ള അധികാരമുള്ളത് പാർലമെൻറ്റിനാണ്. മൗലിക അവകാശങ്ങൾ പിൻവലിക്കാനുള്ള അധികാരമുള്ളത് രാഷ്ട്രപതിക്ക് മാത്രം. അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിലനിൽക്കുന്ന 2 ആർട്ടിക്കിളാണ് Article 20 and 21. Article 20 and 21 അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിലനിൽക്കുന്നതാണ്. ഇത് റദ്ദു ചെയ്യാൻ കഴിയാത്ത 2 ആർട്ടിക്കിളാണ്. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് 21 അനുച്ഛേദമാണ്. മൗലിക അവകാശങ്ങൾ നിർത്തലാക്കാൻ അല്ലെങ്കിൽ റദ്ദു ചെയ്യാൻ കഴിയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് മാത്രമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിലനിൽക്കുന്ന 2 ആർട്ടിക്കിളാണ് Article 20 and 21. എത്ര മൗലിക അവകാശങ്ങളുണ്ട് എന്നുള്ള ചോദ്യമാണ് ഇമ്പോർട്ടൻ്റ്. 6 മൗലിക അവകാശങ്ങളാണുള്ളത്. ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ 1978 സ്വത്തവകാശത്തെ നീക്കം ചെയ്തു. സ്വത്തവകാശം ഇപ്പോൾ നിയമാവകാശമാണ്. 44 ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് സ്വത്തവകാശത്തെ നീക്കം ചെയ്തത്. 1978 44 ഭരണഘടനാ ഭേദഗതി പ്രകാരം സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളിൽ നിന്ന് നീക്കം ചെയ്ത് നിയമാവകാശമാക്കി മാറ്റി. ഇങ്ങനെ നീക്കം ചെയ്ത പ്രധാനമന്ത്രിയാണ് മൊറാർജി ദേശായി. ആ സമയത്ത് പ്രസിഡൻ്റായിരുന്നത് നീലം സജീവ റെഡ്ഡിയാണ്. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് Article 300A. നേരത്തെ 31 ആർട്ടിക്കിളിലായിരുന്നു പറഞ്ഞിരുന്നത്, അതാണ് നീക്കം ചെയ്തത്. 44 ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളാണ് Article 300A, Part 12. ഇനി 6 മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണ് നോക്കാം. 1 സമത്വത്തിനുള്ള അവകാശം, 2 സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, 3 ചൂഷണത്തിനെതിരെയുള്ള അവകാശം, 4 മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, 5 സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, 6 ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഒന്നും കൂടി പറയാം, സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ചൂഷണത്തിനെതിരെയുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. മൗലിക അവകാശങ്ങളുടെ ഡ്രാഫ്റ്റ് എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു ആണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ചുള്ള പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് 1931 കറാച്ചി സമ്മേളനം. 1931 കറാച്ചി സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നാണ് സർദാർ വല്ലഭായ് പട്ടേൽ അറിയപ്പെടുന്നത്. പൗരാവകാശങ്ങളിൽ പ്രധാനപ്പെട്ടതും അടിസ്ഥാനപരവുമായ അവകാശമാണ് ജീവിക്കുവാനുള്ള അവകാശം. ജനാധിപത്യക്രമത്തിൽ പൗരന് ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അവകാശമാണ് പ്രായപൂർത്തി വോട്ടവകാശം.
നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, എല്ലാവർക്കും തുല്യ നിയമ പരിരക്ഷ നൽകണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 14. ആർട്ടിക്കിൾ 14 പറയുന്നു, നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, എല്ലാവർക്കും തുല്യ നിയമ പരിരക്ഷ നൽകണം എന്ന്. ജാതി, മതം, വർഗം, വർണ്ണം, ലിംഗം എന്നിവയിൽ വിവേചനം പാടില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 15. പൊതു തൊഴിലിടങ്ങളിൽ സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പുവരുത്തുന്ന അല്ലെങ്കിൽ അവസര സമത്വം ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 16. തൊട്ടുകൂടായ്മ അല്ലെങ്കിൽ അയിത്തം നിരോധിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ആർട്ടിക്കിൾ 17. മഹാത്മാഗാന്ധി കീ ജയ് എന്ന മുദ്രാവാക്യത്തോടെ പാസാക്കിയ ആർട്ടിക്കിൾ അല്ലെങ്കിൽ അനുച്ഛേദമാണ് അനുച്ഛേദം 17. പദവിനാമങ്ങൾ, അക്കാദമിക്, മിലിട്ടറി ഒഴികെയുള്ള പദവിനാമങ്ങൾ നിരോധിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ 18. ഇന്ത്യൻ ഭരണഘടനയിലെ സുവർണ ത്രികോണങ്ങൾ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 18, 19, 21. അടുത്ത ടോപ്പിക്ക് മൗലിക കടമകൾ, മൗലിക അവകാശങ്ങൾ, ഫണ്ടമെൻ്റൽ റൈറ്റ്സ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി പഠിക്കാൻ പോകുന്നത് മൗലിക കടമകൾ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ്. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യയിൽ നിന്നാണ്. മൗലിക കടമകൾ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് റഷ്യ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. മൗലിക കടമകളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഭാഗം 4A-യിലും ആർട്ടിക്കിൾ 51A-യിലുമാണ്. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഭാഗം 4A-യിലും ആർട്ടിക്കിൾ 51A-യിലുമാണ്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് മൗലിക കടമകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ 1976 സ്വരൺസിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് മൗലിക കടമകളെ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തത്. മൗലിക കടമകളെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? സ്വരൺസിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം. 1976 42 ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ് മൗലിക കടമകളെ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തത്. 42 ഭരണഘടനാ ഭേദഗതി ഇമ്പോർട്ടൻ്റ് ആണ്. മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്നറിയപ്പെടുന്നത് 42 ഭരണഘടനാ ഭേദഗതിയാണ്. 1976 സ്വരൺസിംഗ് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം മൗലിക കടമകളെ 42 ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തി. നിലവിൽ വന്നത് 1977 ജനുവരി 3. 42 ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ആ സമയത്ത് രാഷ്ട്രപതിയായിരുന്നത് ഫക്രുദ്ദീൻ അലി അഹമ്മദ് ആണ്. എത്ര മൗലിക കടമകളുണ്ട് ചോദിച്ചാൽ 11 മൗലിക കടമകളാണ് ഉള്ളത്. ആദ്യം കൂട്ടിച്ചേർക്കുന്ന സമയത്ത് 10 ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് 2002 86 ഭരണഘടനാ ഭേദഗതി അനുസരിച്ച് ഒരു മൗലിക കടമകൾ കൂട്ടിച്ചേർത്തു. അങ്ങനെ നിലവിൽ 11 മൗലിക കടമകളാണ് ഉള്ളത്. കൂട്ടിച്ചേർത്ത മൗലിക കടമ ഏതാണെന്ന് ചോദിച്ചാൽ 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം മാതാപിതാക്കൾ ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ സൗജന്യ വിദ്യാഭ്യാസം മൗലിക കടമകളിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണെന്ന് ചോദിച്ചാൽ 2002 86 ഭരണഘടനാ ഭേദഗതിയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1. 2010 ഏപ്രിൽ 1 വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്. മൗലിക കടമകളെപ്പറ്റി CSEB പരീക്ഷയ്ക്ക് പ്രധാനമായും ഇത്രയുമാണ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. അടുത്തത് ഷെഡ്യൂൾസ് അല്ലെങ്കിൽ പട്ടികകൾ. 12 ഷെഡ്യൂൾസ് ആണ് ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. ഓരോന്നിൻ്റെ പേരും ഓരോന്ന് എന്തിനെപ്പറ്റിയാണ് പറയുന്നതെന്ന് മാത്രമേ പഠിക്കുന്നുള്ളൂ. 12 ഷെഡ്യൂളുകളാണ് ഉള്ളതെന്ന് പറഞ്ഞു. അത് ഓർത്തിരിക്കാനുള്ള കോഡാണ് TS of Old PM, TEARS OF OLD PM. ആദ്യം 8 ഷെഡ്യൂളുകളാണ് ഉണ്ടായിരുന്നത്. 4 പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. ഓരോന്നും 1 by 1 പഠിച്ചു വെക്കേണ്ടതുണ്ട്. ആദ്യത്തേത് ടെറിട്ടറീസ്. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും അവകാശങ്ങളും അധികാര പരിധികളുമാണ് 1 ഷെഡ്യൂൾ അല്ലെങ്കിൽ 1 പട്ടികയിൽ പറയുന്നത്. 1 പട്ടിക ടെറിട്ടറീസ്. 2 ഇമോലുമെൻസ്. രാഷ്ട്രപതി, സ്പീക്കർ, ജഡ്ജിമാർ
ഇവരുടെയൊക്കെ ശമ്പളവും ആനുകൂല്യങ്ങളും പ്രതിപാദിക്കുന്നതാണ് രണ്ടാമത്തെ ഷെഡ്യൂൾ, പേര് ഇമോലുമെൻസ്. മൂന്നാമത്തേത് എ അഫിർമേഷൻ. അഫിർമേഷൻ അല്ലെങ്കിൽ ഓത്ത്. ജഡ്ജിമാരുടെയും മന്ത്രിമാരുടെയും മറ്റ് ഔദ്യോഗിക പദവികൾ വഹിക്കുന്നവരുടെയും സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ സത്യവാചകങ്ങളുടെ ഘടനയെക്കുറിച്ച് വിവരിക്കുന്നത് മൂന്നാമത്തെ ഷെഡ്യൂളിലാണ്. നാലാമത്തേത് ആർ രാജ്യസഭ. സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളുടെ എണ്ണമാണ് നാലാമത്തെ പട്ടികയിൽ പറയുന്നത്, പേര് രാജ്യസഭ. അഞ്ചാമത്തെ പട്ടിക എസ് ഷെഡ്യൂൾഡ് ഏരിയ, SC ST വിഭാഗക്കാരുടെ ഭരണവും നിയന്ത്രണവും സംബന്ധിച്ചുള്ള വ്യവസ്ഥകളാണ് അഞ്ചാമത്തെ പട്ടികയിൽ പറയുന്നത്. ആറാമത്തേത് ഓ അതർ ഷെഡ്യൂൾഡ് ഏരിയ, അസം, ത്രിപുര, മേഘാലയ, മിസോറാം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ SC ST വിഭാഗക്കാരുടെ ഭരണ നിയന്ത്രണ വ്യവസ്ഥകളാണ് ആറാമത്തെ ഷെഡ്യൂളിൽ പറയുന്നത്. ഏഴാമത്തേത് എഫ് ഫെഡറൽ പ്രൊവിഷൻസ്, ഇതിൽ പറയുന്നത് യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ് തുടങ്ങിയ ലിസ്റ്റുകളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത് ഏഴാമത്തെ ഷെഡ്യൂളിലാണ്. അടുത്തത് എട്ടാമത്തേതാണ് ഓ ഒഫീഷ്യൽ ലാംഗ്വേജസ്, ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പട്ടിക എട്ടിലാണ്. 22 ഭാഷകളാണ് ഭരണഘടന അംഗീകരിച്ചിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എട്ടാമത്തെ ഷെഡ്യൂളിലാണ്. ഇങ്ങനെ 8 ഷെഡ്യൂളുകളാണ് ആദ്യം ഉണ്ടായിരുന്നത്, 4 പിന്നെ കൂട്ടിച്ചേർത്തു. ഒൻപതാമത്തേത് ലാൻഡ് റീഫോംസ്, ഭൂനികുതി വ്യവസ്ഥ. 1951 ഒന്നാമത്തെ ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത ഒരു പട്ടികയാണ് ലാൻഡ് റീഫോംസ്, ഇതിൽ പറയുന്നത് ഭൂനികുതി വ്യവസ്ഥ. പത്താമത്തേത് ഡിഫെക്ഷൻ അല്ലെങ്കിൽ ആൻറ്റി ഡിഫെക്ഷൻ, കൂറുമാറ്റ നിരോധനം അല്ലെങ്കിൽ കൂറുമാറ്റത്തിന്മേലുള്ള അയോഗ്യത, ഇതൊക്കെ പറയുന്നത് പത്താമത്തെ ഷെഡ്യൂളിലാണ്. ഡിഫെക്ഷൻ അല്ലെങ്കിൽ ആൻറ്റി ഡിഫെക്ഷൻ 1985 52 ഭരണഘടനാ ഭേദഗതിയിൽ കൂട്ടിച്ചേർത്തതാണ് ഈ പത്താമത്തെ പട്ടിക. അടുത്തത് 11 ഷെഡ്യൂൾ പി പഞ്ചായത്ത്. പഞ്ചായത്തിൻ്റെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളുമാണ് ഈ ഷെഡ്യൂളിൽ പറയുന്നത്. 1992 73 ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂട്ടിച്ചേർത്ത ഷെഡ്യൂളാണ് പഞ്ചായത്ത്. 12 മുനിസിപ്പാലിറ്റി, ഇതും 1992 തന്നെ കൂട്ടിച്ചേർത്തതാണ്. 74 ഭരണഘടനാ ഭേദഗതി പ്രകാരം മുനിസിപ്പാലിറ്റിയുടെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളുമാണ് 12 ഷെഡ്യൂളിൽ പറയുന്നത്. ഇങ്ങനെ 12 ഷെഡ്യൂളാണ് നമുക്ക് പഠിക്കാനുള്ളത് ഇന്ത്യൻ ഭരണഘടനയിൽ. ഒന്നുകൂടി പറയാം ഓരോന്നും. ആദ്യത്തേത് ടി ടെറിറ്ററീസ്, 2 ഇ ഇമോലുമെൻസ്, 3 എ അഫിർമേഷൻ, 4 ആർ രാജ്യസഭ, 5 എസ് ഷെഡ്യൂൾഡ് ഏരിയ, 6 ഒ അതർ ഷെഡ്യൂൾഡ് ഏരിയ, 7 എഫ് ഫെഡറൽ പ്രൊവിഷൻസ്, 8 ഒ ഒഫീഷ്യൽ ലാംഗ്വേജസ്, 9 എൽ ലാൻഡ് റീഫോംസ്, 10 ഡി ഡിഫെക്ഷൻ, 11 പി പഞ്ചായത്ത്, 12 എം മുനിസിപ്പാലിറ്റി, ടിയേഴ്സ് ഓഫ് ഓൾഡ് PM. ഇതാണ് ഇതോർത്തിരിക്കാനുള്ള കോഡ്. ഈ വീഡിയോയിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞത് അടിയന്തരാവസ്ഥ, മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, പട്ടികകൾ അല്ലെങ്കിൽ ഷെഡ്യൂൾസ്. ഒരിക്കലും ഒഴിവാക്കരുതാത്തൊരു ടോപ്പിക്കാണ് ഇന്ത്യൻ ഭരണഘടന. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.